വെൽക്കം ടു ഡ്രീം ഷോർ. എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ഡ്രീം ഷോർ PSCയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും ക്ലാസ്സിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ് എന്നറിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്. നിങ്ങളുടെ കമൻറ്റൊക്കെ വായിക്കുന്ന സമയത്ത് വളരെ സന്തോഷമാണ്. കാരണം എല്ലാവരും ക്ലാസ്സുകളെല്ലാം നന്നായിട്ട് കാണുന്നുണ്ട്, ക്ലാസ്സുകളെല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ട്, മനസ്സിലാവുന്നുണ്ട് എന്നൊക്കെ അറിയുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. എല്ലാ ദിവസവും വീഡിയോ ചെയ്യണമെന്ന് നിങ്ങൾ പറഞ്ഞതുകൊണ്ടാണ് ഞാനിപ്പോൾ എല്ലാ ദിവസവും വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെ കമൻ്റ് അനുസരിച്ചാണ് ഞാൻ ക്ലാസ്സുകൾ എടുക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ ഇനിയും പ്രതീക്ഷിക്കുന്നു. എല്ലാവർക്കും ക്ലാസ് മനസ്സിലാകുന്നു എന്നറിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. അപ്പോൾ ക്ലാസ് എടുക്കാൻ വേണ്ടിയിട്ട് ആ ഒരു പ്രചോദനം, നിങ്ങൾ തരുന്ന ഒരു പ്രചോദനം കൊണ്ടാണ് ഇപ്പോൾ എല്ലാ ദിവസവും ക്ലാസ്സുകളെല്ലാം അപ്ലോഡ് ചെയ്യുന്നത്. എല്ലാവരും നന്നായിട്ട് പഠിക്കുക കൂടി ചെയ്യുക. കാരണം നമുക്ക് ഓരോ എക്സാമും പെട്ടെന്ന് എക്സാമിൻ്റെ ടൈം ആവുന്നുണ്ട്. LDC എക്സാമിന് വേണ്ടി നമ്മൾ കാത്തിരുന്നു. LDC എക്സാം കഴിഞ്ഞു, ഡിഗ്രി പ്രിലിംസ് കഴിഞ്ഞു. ഇനിയിപ്പോൾ ഡിവിഷണൽ അക്കൗണ്ടൻറ്റ് എക്സാം നമുക്ക് എന്തായാലും ഒരു 6 മാസത്തിനുള്ളിൽ തന്നെ അതിൻ്റെ പ്രിലിമിനറി എക്സാം നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ നന്നായിട്ട് തയ്യാറെടുത്തേ പറ്റുള്ളൂ. ഇത് പാസ്സായി കഴിഞ്ഞാലേ മെയിൻ എക്സാം എഴുതാൻ പറ്റുള്ളൂ. അപ്പോൾ ക്ലാസ്സുകളെല്ലാം എല്ലാവരും മുടങ്ങാതെ കാണുക. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് ജേണലിൽ നിന്നും ലെഡ്ജറിലേക്കുള്ള ട്രാൻസ്ഫറാണ്. ട്രാൻസാക്ഷൻസ് എങ്ങനെ നമ്മൾ ജേണലിൽ നിന്നും ലെഡ്ജറിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാം എന്നതാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കുന്നത്. അപ്പോൾ ഇതിലാദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ് പോസ്റ്റിംഗ് എന്നതിനെക്കുറിച്ചാണ്. പോസ്റ്റിംഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദ പ്രോസസ് ഓഫ് ട്രാൻസ്ഫറിങ് ദ എൻട്രീസ് റെക്കോർഡഡ് ഇൻ ദ ജേണൽ ഇൻടു അപ്രോപ്രിയേറ്റ് അക്കൗണ്ട്സ് ഇൻ ദ ലെഡ്ജർ, അതിനെയാണ് നമ്മൾ പോസ്റ്റിംഗ് എന്ന് പറയുന്നത്. അതായത് നമ്മൾ ജേണലിൽ ജേണലിൽ നമ്മൾ എഴുതിയിട്ടുള്ള ട്രാൻസാക്ഷൻസിനെ നമ്മൾ അപ്രോപ്രിയേറ്റ് ആയിട്ടുള്ള ലെഡ്ജറിലേക്ക് മാറ്റുന്നു. അതിനെ നമ്മൾ എന്തു പറയും? പോസ്റ്റിംഗ് എന്ന് പറയും. ലെഡ്ജർ എന്താണെന്നുള്ളത് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ? ലെഡ്ജറിൻ്റെ ഫോർമാറ്റ് എന്താണെന്നുള്ളതും പറഞ്ഞു തന്നതാണ്. അപ്പോൾ നമ്മൾ ജേണൽ എൻട്രി എന്ന് പറയുമ്പം അതിന് 2 പാർട്സ് ഉണ്ട്. ഡെബിറ്റ് ആസ്പെക്റ്റും ക്രെഡിറ്റ് ആസ്പെക്റ്റും ഉണ്ട്. ഡെബിറ്റ് സൈഡ് ഓഫ് ആൻ അക്കൗണ്ട് എന്ന് പറയുന്ന സമയത്ത് അതിലെന്താണ് വരിക? ഡെബിറ്റ് ആസ്പെക്റ്റ് ആണ്. ക്രെഡിറ്റ് ആസ്പെക്റ്റ് നമ്മൾ ക്രെഡിറ്റ് സൈഡിലുമാണ് കാണിക്കുന്നത് അല്ലേ? അപ്പോൾ ലെഡ്ജർ അക്കൗണ്ട് പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം അല്ലേ? എന്തൊക്കെ കാര്യങ്ങളാണ്? ദ പ്രോസസ് ഓഫ് റെക്കോർഡിംഗ് ഡെബിറ്റ് ആൻഡ് ക്രെഡിറ്റ് ആസ്പെക്റ്റ് ബൈ റെഫറൻസ് ടു ജേണൽ ടു വേരിയസ് ലെഡ്ജർ അക്കൗണ്ട്സ് ഈസ് കോൾഡ് പോസ്റ്റിംഗ്. അപ്പോൾ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ നോക്കണം എന്നുള്ളതാണ്. ആദ്യമായിട്ട് നമ്മൾ ടേക്ക് ദ ഡെബിറ്റ് ആസ്പെക്റ്റ് ഓഫ് എ ജേണൽ എൻട്രി. ജേണൽ എൻട്രിയുടെ ഡെബിറ്റ് ആസ്പെക്റ്റ് നമ്മൾ നോക്കണം. ലുക്കിംഗ് ടു ദ അക്കൗണ്ട് ഓപ്പൺ ടു ബി ഡെബിറ്റഡ് ഇൻ ദ ലെഡ്ജറിൽ നമ്മൾ അത് വെച്ചിട്ട് ഒരു അക്കൗണ്ട് ഉണ്ടാക്കണം. എൻറ്റർ ദ ഡേറ്റ് ഇൻ ദ ഡേറ്റ് കോളത്തിൽ ഡേറ്റ് എൻ്റർ ചെയ്യണം. അതുപോലെ ഇൻ ദ പെർട്ടിക്കുലേഴ്സ് കോളം റൈറ്റ് ദ നെയിം ഓഫ് അതർ ആസ്പെക്റ്റ് അപ്പിയറിംഗ് ഇൻ ദ സെക്കൻഡ് ലൈൻ ഓഫ് ജേണൽ എൻട്രി. ഇതൊക്കെ നിങ്ങൾക്ക് പ്രോബ്ലം ചെയ്യുമ്പോൾ മനസ്സിലാവും. ഇപ്പോൾ വായിക്കുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവണമെന്നില്ല. ദ പേജ് നമ്പർ ഓഫ് ദ ജേണൽ മേ ബി എൻറ്റേർഡ് ഇൻ JF കോളം. ഒരു JF കോളം ഉണ്ട്, അതിൽ പേജ് നമ്പർ കാണിക്കും. ആൻഡ് പേജ് നമ്പർ ഓഫ് ലെഡ്ജർ അക്കൗണ്ട് മേ ഇൻ ടേൺ ബി എൻറ്റേർഡ് ഇൻ ദ LF ലെഡ്ജർ ഫോളിയോ കോളം ഓഫ് ദ ജേണൽ. അപ്പോൾ ഇതൊക്കെ കൺസിഡർ ചെയ്തിട്ടാണ് നമ്മൾ ചെയ്യുന്നത് അല്ലേ? അപ്പോൾ ടേക്ക് ദ ക്രെഡിറ്റ് ആസ്പെക്റ്റ് ഓഫ് സെയിം ജേണൽ എൻട്രി. ഇതേപോലെ ക്രെഡിറ്റ് ആസ്പെക്റ്റും നമ്മൾ എടുക്കും. അതിനെ നമ്മൾ ക്രെഡിറ്റ് ആസ്പെക്റ്റിൽ നമ്മൾ ഏത് അക്കൗണ്ട് പ്രിപ്പയർ ചെയ്യുന്നു നോക്കും. ഇതേ കാര്യം തന്നെ നമ്മൾ അവിടെ ആവർത്തിക്കുകയും ചെയ്യും അല്ലേ? അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് ഒരു ക്വസ്റ്റ്യൻ നോക്കാം നമുക്ക്. ഈ ക്വസ്റ്റ്യനിൽ പറയുന്നുണ്ട് പർച്ചേസ്ഡ് ഗുഡ്സ് ഓൺ ക്രെഡിറ്റ് ഫ്രം രാജ് ഓൺ 1 സെപ്റ്റംബർ 2004 ₹1,500 അങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു എൻട്രി കാണുന്ന സമയത്ത് നമ്മൾ ലെഡ്ജറിലേക്ക് മാറ്റുമ്പോൾ നമ്മൾ ആദ്യം ജേണൽ പ്രിപ്പയർ ചെയ്യണം. അപ്പോൾ ഇതിൻ്റെ ജേണൽ എൻട്രി നമ്മൾ എങ്ങനെ എഴുതണം? ഞാൻ പറഞ്ഞിട്ടുണ്ട്. പർച്ചേസ്ഡ് മിഷനറി എന്ന് പറയുമ്പോൾ നമുക്ക് മിഷനറി ടു ക്യാഷ് എന്ന് എഴുതാം. ബട്ട് പർച്ചേസ്ഡ് ഗുഡ്സ് ആണിവിടെ. അപ്പോൾ അതുകൊണ്ട് പർച്ചേസസ് അക്കൗണ്ട് ടു പർച്ചേസ്ഡ് ഗുഡ്സ് ഓൺ ക്രെഡിറ്റ് ഫ്രം രാജ്. ആരുടെ നിന്നാണ് വാങ്ങിയത്? രാജിൻ്റെ അടുത്ത് നിന്നാണ്. അപ്പോൾ പർച്ചേസസ് അക്കൗണ്ട് ഡെപ്റ്റർ ടു രാജ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ ആ എമൗണ്ട് എഴുതും. ഡെബിറ്റ് കോളത്തിലും ക്രെഡിറ്റ് കോളത്തിലും എഴുതും. ഇതാണ് നമ്മുടെ ജേണൽ എൻട്രി. പെയ്ഡ് ക്യാഷ്
ടു രാജ് 1000 ഓൺ 10th September 2004. അപ്പോൾ രാജിന് ക്യാഷ് കൊടുത്തെങ്കിൽ അത് കിട്ടുന്ന ആൾ രാജാണ് അല്ലേ. നമ്മുടെ കയ്യിൽ നിന്ന് എന്താണോ പോകുന്നത് അതിന് നമ്മൾ രണ്ടാമത് എഴുതും. അപ്പോൾ ടു ക്യാഷ്, കിട്ടുന്ന ആൾ രാജ്. അപ്പോൾ രാജ് അക്കൗണ്ട് ഡെക്റ്റർ ടു ക്യാഷ് എന്നാണ് നമ്മളുടെ ജേണൽ എൻട്രി. നമ്മൾ ആ എമൗണ്ട് എഴുതും, രണ്ട് സൈഡിലും നമ്മൾ ആ എമൗണ്ട് കാണിക്കും അല്ലേ. അപ്പോൾ ഇനി നമുക്ക് ലെഡ്ജർ അക്കൗണ്ടിൻ്റെ പ്രിപ്പറേഷനാണ്. ഇനി നമ്മൾ ലെഡ്ജർ അക്കൗണ്ട് എഴുതുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ ഏതിൻ്റെയൊക്കെ പേരിലാണ് ലെഡ്ജർ അക്കൗണ്ട് ഉണ്ടാക്കേണ്ടത് എന്നാണ് നമ്മൾ അടുത്തത് നോക്കുന്നത്. അപ്പോൾ ലെഡ്ജർ അക്കൗണ്ട് എന്ന് പറയുമ്പം ഇവിടെ നമ്മൾ പർച്ചേസസ് അക്കൗണ്ട് ഉണ്ടാക്കണം, രാജ് അക്കൗണ്ട് ഉണ്ടാക്കണം, ക്യാഷ് അക്കൗണ്ടും ഉണ്ടാക്കണം അല്ലേ. ഏതൊക്കെ അക്കൗണ്ടാണ്? പർച്ചേസസ് അക്കൗണ്ട്, രാജ് അക്കൗണ്ട്, ക്യാഷ് അക്കൗണ്ട്. അപ്പോൾ നിങ്ങൾ ലെഡ്ജറിലേക്ക് തന്നെ നോക്കുക. പർച്ചേസസ് അക്കൗണ്ട് എന്ന് പറയുമ്പോൾ പർച്ചേസസ് അക്കൗണ്ട് ടു രാജ് എന്നാണ് കാണുന്നത് അല്ലേ. അപ്പോൾ നമ്മൾ പർച്ചേസ് അക്കൗണ്ട് എഴുതുന്ന സമയത്ത് അവിടെ ടു രാജ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ ടു സൈഡിൽ കാണിക്കണം അല്ലേ. അപ്പോൾ നമ്മുടെ ലെഡ്ജർ നമ്മൾ പർച്ചേസസ് അക്കൗണ്ട് എഴുതുമ്പം അവിടെ ഡേറ്റ് പെർട്ടിക്കുലേഴ്സ് ജേണൽ ഫോളിയോ എമൗണ്ട്, ഡേറ്റ് പെർട്ടിക്കുലേഴ്സ് ജേണൽ ഫോളിയോ എമൗണ്ട് വരും. അപ്പോൾ പർച്ചേസസ് ടു രാജ് ആയതുകൊണ്ട് നമ്മൾ ടു സൈഡ് എവിടെയാണ് വരുന്നത് അവിടെ രാജ് എന്ന് കാണിച്ചിട്ട് എമൗണ്ട് കാണിച്ചു. ഇൻ ദ സെയിം വേ എന്താണ് ചെയ്യുന്നത്, അടുത്ത എൻട്രി നോക്കുക. രാജ് അക്കൗണ്ട് ടു ക്യാഷ് ആണ്. അപ്പോൾ നമ്മൾ രാജ് അക്കൗണ്ട് ടു ക്യാഷ് എന്ന് പറയുമ്പോൾ നമ്മൾ അവിടെ രാജ് അക്കൗണ്ട് ആദ്യം ക്രിയേറ്റ് ചെയ്യും അല്ലേ. രാജ് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുമ്പം ഇവിടെ ടു ക്യാഷും കാണിക്കണം. അതുപോലെ രാജ് അക്കൗണ്ടിൽ ബൈ പർച്ചേസസ് എന്ന് പറഞ്ഞിട്ട് തൊട്ട് മുന്നേ ഉള്ള എൻട്രി കൂടി നമ്മൾ കാണിക്കണം അല്ലേ. അപ്പോൾ ടു രാജാണ്, അതുകൊണ്ട് മറ്റേത് ബൈ പർച്ചേസസ് എന്ന് വരും. ഇവിടെ രാജ് ടു ക്യാഷ് ആയതുകൊണ്ട് ടു സൈഡിൽ ക്യാഷ് എന്നും ബൈ സൈഡിൽ പർച്ചേസസ് എന്നും കാണിക്കും. അങ്ങനെയാണ് നമ്മൾ രാജ് അക്കൗണ്ട് എഴുതുന്നത്. കണ്ടില്ലേ രണ്ട് സൈഡും. പിന്നെ അടുത്തത് ക്യാഷ് അക്കൗണ്ട്. ക്യാഷ് അക്കൗണ്ട് പ്രിപ്പയർ ചെയ്യുമ്പോൾ എന്തൊക്കെ എഴുതും? ആകെ ഒരു ജേണൽ എൻട്രിയേ ഉള്ളൂ ക്യാഷ് കാണിക്കുന്നത്, രാജ് അക്കൗണ്ട് ടു ക്യാഷ്. അപ്പോൾ ടു ക്യാഷ് ആയതുകൊണ്ട് ക്യാഷ് അക്കൗണ്ടിൽ നമ്മൾ എന്ത് കാണിക്കും? ബൈ രാജ് എന്ന് പറഞ്ഞിട്ട് 1000 റുപ്പീസ് കാണിക്കും. ഇങ്ങനെ 3 അക്കൗണ്ടാണ് നമ്മൾ ലെഡ്ജർ അക്കൗണ്ട് എന്നാണ് ഇതിന് പറയുന്നത്. ഇങ്ങനെ 3 ലെഡ്ജർ അക്കൗണ്ടാണ് നമ്മളിവിടെ ചെയ്യുന്നത്. മനസ്സിലായോ? ഇതാണ് പോസ്റ്റിംഗ് ടു ദ ലെഡ്ജർ എന്ന കേസിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാനുള്ളത്. അപ്പോൾ നമുക്കൊരു ക്വസ്റ്റ്യൻ കിട്ടിക്കഴിഞ്ഞാൽ അതിനെ എങ്ങനെ ജേണലൈസ് ചെയ്യണം, അതിനെ എങ്ങനെ ലെഡ്ജറിലേക്ക് കൺവേർട്ട് ചെയ്യണം എന്നുള്ള കാര്യം മനസ്സിലായല്ലോ. അപ്പോൾ ഇത്ര കാര്യങ്ങൾ നന്നായിട്ട് മനസ്സിലാക്കി വെക്കുക. ഇനി ഞാൻ നിങ്ങൾക്ക് കുറച്ച് ക്വസ്റ്റ്യൻസ് തരാം. ഇത് ഒബ്ജക്റ്റീവ് ക്വസ്റ്റ്യൻ അല്ല, കുറച്ച് ജേണൽ എൻട്രീസ് എഴുതാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ഈ ക്വസ്റ്റ്യൻ നിങ്ങൾ കണ്ടിട്ട് നിങ്ങൾ ജസ്റ്റ് ഒന്ന് നിങ്ങൾ തന്നെ ഒന്ന് എഴുതി നോക്കുക. എങ്ങനെയാണ് ഇതിൻ്റെ ജേണൽ വരുന്നത്, എങ്ങനെയാണ് ഇതിനെ ലെഡ്ജറിലേക്ക് കൺവേർട്ട് ചെയ്യുന്നതെന്ന് നിങ്ങളൊന്ന് വീഡിയോ പോസ് ചെയ്ത് വെച്ചിട്ട് ചെയ്ത് നോക്കുക. ഞാൻ നിങ്ങൾക്ക് ആൻസർ വായിക്കുമ്പോൾ അത് കറക്റ്റാണോ എന്നുള്ളതൊന്ന് പരിശോധിക്കാം. അപ്പോൾ നമുക്ക് ക്വസ്റ്റ്യൻ നോക്കാം. അപ്പോൾ ഇതാണ് ക്വസ്റ്റ്യൻ. ഈ ക്വസ്റ്റ്യനിൽ ആദ്യം പറയുന്നത് പർച്ചേസ്ഡ് ഗുഡ്സ് ഫോർ ക്യാഷ് ₹2000. സെക്കൻഡ് ക്വസ്റ്റ്യൻ ബോട്ട് മെഷീനറി ഫോർ ക്യാഷ് ₹4500. തേർഡ് വൺ ക്യാഷ് സെയിൽസ് ₹3000. ഫോർത്ത് വൺ സാലറി പെയ്ഡ് ₹2500. 5 ഓഫീസ് സ്റ്റേഷനറി പെയ്ഡ് ₹300. അപ്പോൾ ഇത് നിങ്ങളൊന്ന് എഴുതി നോക്കുക, നിങ്ങൾക്ക് ജേണൽ എൻട്രി കിട്ടുന്നുണ്ടോ. അതുപോലെ ഇതെങ്ങനെയാണ് ലെഡ്ജറിലേക്ക് പോസ്റ്റ് ചെയ്യുന്നത് എന്നുള്ള കാര്യം ഒന്ന് ജസ്റ്റ് നിങ്ങൾ നോക്കുക. അതിനുശേഷം വീഡിയോ പോസ് ചെയ്ത് വെച്ചിട്ട് നോക്കുക. അതിനുശേഷം ഞാൻ ആൻസർ പറയുന്നത് നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക, നിങ്ങളുടെ ആൻസർ ശരിയാണോ എന്ന് നോക്കുക. അപ്പോൾ ഞാൻ ആൻസർ പറയട്ടെ. അപ്പോൾ നമുക്ക് നോക്കാം. പർച്ചേസ്ഡ് ഗുഡ്സ് ഫോർ ക്യാഷ് ₹2000. അപ്പോൾ പർച്ചേസ്ഡ് ഗുഡ്സ് ആയതുകൊണ്ട് നമ്മൾ പർച്ചേസസ് അക്കൗണ്ട് ടു ക്യാഷ് എന്നാണ് നമ്മുടെ ജേണൽ എൻട്രി വരുന്നത് അല്ലേ. അപ്പോൾ പർച്ചേസസ് അക്കൗണ്ട് ഡെക്റ്റർ ടു ക്യാഷ്, അപ്പോൾ അങ്ങനെയാണ് എൻട്രി വരിക. പിന്നെ അടുത്തത് ബോട്ട് മെഷീനറി ഫോർ ക്യാഷ് ₹4500. അപ്പോൾ മെഷീനറിയാണ് ഇവിടെ പർച്ചേസ് ചെയ്തത്. ഗുഡ്സ് ആവുമ്പോൾ പർച്ചേസസ് അക്കൗണ്ട് ടു ക്യാഷ് എഴുതായിരുന്നു, പക്ഷേ മെഷീനറി ആയതുകൊണ്ട് മെഷീനറി അക്കൗണ്ട് ഡെക്റ്റർ ടു ക്യാഷ് ₹4500. ക്യാഷ് സെയിൽസ്, ക്യാഷ് സെയിൽസ് ആണ് അല്ലേ. അപ്പോൾ നമുക്ക് എന്ത് കിട്ടി? ക്യാഷ് കിട്ടി. സെയിൽ നടത്തിയിട്ട് നമുക്ക് ക്യാഷ് കിട്ടി. അപ്പോൾ നമുക്ക് കിട്ടിയത് ആദ്യം എഴുതി ക്യാഷ്, ക്യാഷ് അക്കൗണ്ട് ഡെക്റ്റർ ടു. എന്താണ് നമ്മൾ ചെയ്തത്? നമ്മൾ സെയിൽ ചെയ്തു അല്ലേ. അപ്പോൾ ക്യാഷ് അക്കൗണ്ട് ടു
സെയിൽസ് 3000. നെക്സ്റ്റ് സാലറി പെയ്ഡ് ആണ്. അപ്പോൾ സാലറി പെയ്ഡ് എന്ന് പറയുമ്പം നമ്മുടെ കയ്യിൽ നിന്നും ക്യാഷ് പോയി അല്ലേ, നമ്മൾ വർക്കേഴ്സിന് സാലറി കൊടുത്തു, നമ്മളെ കയ്യിൽ നിന്ന് എന്ത് പോയി, ക്യാഷ് പോയി. അപ്പോൾ ടു ക്യാഷ് എന്നാണ്, അതെന്തായാലും നിങ്ങൾക്കറിയാം. അപ്പോൾ ആദ്യം എന്തെഴുതണം, സാലറി. എന്താണ് പേ ചെയ്തത്, സാലറിയാണ്. സോ സാലറി അക്കൗണ്ട് ഡെക്റ്റർ ടു ക്യാഷ്, അതാണ് ജേണൽ എൻട്രി. നെക്സ്റ്റ് ഓഫീസ് സ്റ്റേഷനറി പെയ്ഡ് ₹300. അപ്പോൾ ഓഫീസ് സ്റ്റേഷനറി എന്ന് പറയുമ്പം അത് നമ്മൾ പേ ചെയ്യുന്നു അല്ലേ. അപ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് ക്യാഷ് പോയി, അപ്പോൾ ടു ക്യാഷ് ആദ്യം എന്തെഴുതും, ഓഫീസ് സ്റ്റേഷനറി. സോ എൻട്രി ഈസ് ഓഫീസ് സ്റ്റേഷനറി അക്കൗണ്ട് ഡെക്റ്റർ ടു ക്യാഷ്. ഇങ്ങനെയാണ് ജേണൽ എൻട്രി വരിക. അപ്പോൾ ജേണൽ എൻട്രി എല്ലാവർക്കും ശരിയായോ? ഇനി ഇതിൻ്റെ ലെഡ്ജർ അക്കൗണ്ടിലേക്ക് നമ്മൾ മാറ്റുമ്പോൾ എങ്ങനെയാണ് വരിക എന്നുള്ളതാണ്. അത് വരച്ച് കാണിക്കുന്നില്ല, നിങ്ങൾക്കതിൻ്റെ ഫോർമാറ്റും ഒക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. ആ ഫോർമാറ്റ് നിങ്ങൾ ആദ്യം വരയ്ക്കുക. അതിനുശേഷം ഓരോ അക്കൗണ്ടിലും എന്ത് വരും എന്നുള്ളത് ഞാൻ പറഞ്ഞു തരാം. കാരണം നിങ്ങൾക്ക് ക്വസ്റ്റ്യൻസ് ഒബ്ജക്റ്റീവാണ്, ഇത് വരച്ച് പഠിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഓരോന്നും എവിടെ വരുമെന്ന് നിങ്ങൾ മനസ്സിലാക്കുകയാണ് ചെയ്യേണ്ടത്. ചിലപ്പോൾ ആ രീതിയിൽ ക്വസ്റ്റ്യൻസ് വരാം. ഇറ്റ് ഈസ് പോസ്റ്റഡ് ടു വിച്ച് അക്കൗണ്ട് എന്നൊക്കെ ചോദിക്കും. അപ്പോൾ അതുകൊണ്ട് വേണ്ടിയിട്ടാണ് പറയുന്നത്. അപ്പോൾ പർച്ചേസ്ഡ് ഗുഡ്സ് ഫോർ ക്യാഷ്, അപ്പോൾ ഇവിടെ ഒരു ക്യാഷ് അക്കൗണ്ട് വേണം, പർച്ചേസ് അക്കൗണ്ടും വേണം. ബോട്ട് മെഷീനറി ഫോർ ക്യാഷ്, അപ്പോൾ നമ്മൾ ക്യാഷ് അക്കൗണ്ട് ഓൾറെഡി ഉണ്ടാക്കിയിട്ടുണ്ട് അല്ലേ. മെഷീനറി അക്കൗണ്ട് ഇവിടെ വേണം. പിന്നെ ഒരു സെയിൽസ് അക്കൗണ്ട് വേണം, സാലറി അക്കൗണ്ട് വേണം, ഓഫീസ് സ്റ്റേഷനറി അക്കൗണ്ട് വേണം. അപ്പോൾ പർച്ചേസസ് അക്കൗണ്ടിൽ പർച്ചേസസ് അക്കൗണ്ട് ഡെപ്റ്റർ ടു ക്യാഷ്, ആ ഒരു കാര്യത്തിന് വേണ്ടി മാത്രമേ നമ്മൾ പർച്ചേസസ് എന്ന ഒരു കാര്യം ഇവിടെ പറയുന്നുള്ളൂ. സോ ഇൻ പർച്ചേസസ് അക്കൗണ്ട് ദർ ഈസ് ഓൺലി വൺ ഐറ്റം, ദാറ്റ് ഈസ് ടു ക്യാഷ്. ടു ക്യാഷ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഡെബിറ്റ് സൈഡിൽ കാണിക്കും, അതോടെ പർച്ചേസ് അക്കൗണ്ട് ക്ലോസ് ചെയ്യും, അത്രയേ ഉള്ളൂ. പിന്നെ ക്യാഷ് അക്കൗണ്ടിലാണ് ഒരുപാട് കാര്യങ്ങൾ വരുന്നത് അല്ലേ. ക്യാഷ് അക്കൗണ്ടിൽ പർച്ചേസ്ഡ് ഗുഡ്സ് ഫോർ ക്യാഷ് എന്ന് പറയുമ്പം പർച്ചേസ്ഡ് ഫോർ ക്യാഷ് നമ്മുടെ എൻട്രി പർച്ചേസസ് അക്കൗണ്ട് ഡെപ്റ്റർ ടു ക്യാഷ് ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എങ്ങനെ വരും, പർച്ചേസസ് ബൈ പർച്ചേസസ് എന്നാണ് ക്യാഷ് അക്കൗണ്ടിൽ കാണിക്കുന്നത്. പിന്നെ ബോട്ട് മെഷീനറി ഫോർ ക്യാഷ് നമ്മൾ എങ്ങനെയാണ് എൻട്രി എഴുതിയത്, മെഷീനറി അക്കൗണ്ട് ഡെപ്റ്റർ ടു ക്യാഷ്. അപ്പോൾ അവിടെ ബൈ മെഷീനറി വരും. ക്യാഷ് സെയിൽസ് ക്യാഷ് അക്കൗണ്ട് ഡെപ്റ്റർ ടു സെയിൽസ് ആണ്, ടു സെയിൽസ് ആണ്. അതുകൊണ്ട് ടു സൈഡിൽ ടു സെയിൽസ് വരും. സാലറി പെയ്ഡ് സാലറി അക്കൗണ്ട് ഡെപ്റ്റർ ടു ക്യാഷ് ആണ്, അപ്പോൾ ബൈ സാലറി വരും. ഓഫീസ് സ്റ്റേഷനറി ബൈ സാലറി ബൈ ഓഫീസ് സ്റ്റേഷനറി എന്ന് പറഞ്ഞിട്ട് വരും. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ പെയ്ഡ് എന്ന് പറയുന്ന കാര്യങ്ങളെല്ലാം ക്യാഷ് അക്കൗണ്ടിൽ ക്രെഡിറ്റ് സൈഡിലാണ് കാണിക്കേണ്ടത്. സാലറി പെയ്ഡ് ബൈ സാലറി എന്ന് പറഞ്ഞിട്ട് ക്യാഷ് അക്കൗണ്ടിൽ കാണിക്കും. ഓഫീസ് സ്റ്റേഷനറി അതുപോലെ ബൈ ഓഫീസ് സ്റ്റേഷനറി എന്ന് പറഞ്ഞിട്ട് ആ എമൗണ്ട് കാണിക്കും. ടു സൈഡിൽ ആകെ വരിക ടു സെയിൽസ് മാത്രമേ ഉള്ളൂ. അത് രണ്ടും ടു സെയിൽസ് മാത്രമേ നമ്മുടെ ഡെബിറ്റ് സൈഡിൽ വരുള്ളൂ. അപ്പോൾ ഓരോന്നും എവിടെയാണ് വരിക എന്നുള്ള കാര്യം മാത്രം നിങ്ങൾ ജസ്റ്റ് മനസ്സിലാക്കിയാൽ മതി. കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ഓരോ അക്കൗണ്ടിൻ്റെ പ്രിപ്പറേഷനും കാര്യങ്ങളും എല്ലാം നമുക്ക് നമ്മുടെ നെക്സ്റ്റ് എക്സാമിന്, അതായത് മെയിൻ എക്സാമിന് വേണ്ടിയിട്ട് പഠിക്കാം. അപ്പോൾ ഈ എക്സാം പ്രിലിംസ് ക്ലിയർ ചെയ്താലേ നിങ്ങൾക്ക് മെയിൻ എഴുതാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം നന്നായിട്ട് തന്നെ മനസ്സിലാക്കിയിട്ട് മുന്നോട്ട് പോയിക്കോളാം. അപ്പോൾ ഈ ക്ലാസ്സൊക്കെ ഇന്നത്തെ ക്ലാസ്സൊക്കെ മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ക്ലാസ്. ഇനി മറ്റൊരു ക്ലാസ്സിൽ നമുക്ക് കാണാം. താങ്ക്